വളരെ സിമ്പിളായിട്ട് എളുപ്പത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് ഇന്നത്തേത്. കൂടെ കുറച്ച് വിശേഷങ്ങളും കൂടെ പറയാനുണ്ട്. പിന്നെ ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുത്ത സമയത്ത് എനിക്കൊരു ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്താണെന്നൊക്കെ വഴിയെ പറയാം. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു പലഹാരം പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു പലഹാരം തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് 3 കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. കൂടെ തന്നെ ഇതിലേക്കൊരു 4 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ്. ഞാനിപ്പോൾ 5 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മധുരം നോക്കിയിട്ട് പാകത്തിന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ പാലും കൂടെ ചേർത്ത് കൊടുക്കാം. പാല് കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും, നിർബന്ധമൊന്നുമില്ല. ഇനി ഇതിലേക്ക് വേണ്ടത് ആപ്പിളാണ്. ഞാനിപ്പോൾ 2 ആപ്പിൾ ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അടിച്ചെടുക്കുന്ന സമയത്ത് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് വനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കേണ്ടതായിരുന്നു. ഞാനിപ്പോൾ വനില എസൻസും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ അടിച്ചെടുക്കുന്നുണ്ട്. അതിന് പകരം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്താലും മതിയാവും. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് കുറച്ച് നട്ട്സൊക്കെ ഇട്ടതിന് റോസ്റ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ കുറച്ച് അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരി ഇട്ടിട്ട് റോസ്റ്റ് ചെയ്തിട്ട് ഒന്ന് ബ്രൗൺ കളറാക്കി എടുത്തിട്ട് കോരി മാറ്റുന്നുണ്ട്. ഒന്ന് മുകൾ ഭാഗം ഡെക്കറേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇടയ്ക്ക് ഇതും കൂടെ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നട്ട്സൊക്കെ കോരി മാറ്റിയതിന് ശേഷം ഇനി ഇതിലേക്ക് ഇതുപോലെ ഒരു ആപ്പിൾ എടുത്തിട്ട് കനം കുറഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ ഈ നമ്മൾ പാനിലേക്ക് താഴ്ഭാഗത്ത് കുറച്ച് പഞ്ചസാര വിതറി കൊടുത്തിട്ടുണ്ട്. കാരമൽ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തതായിരുന്നു. പക്ഷേ ഇത് പാളിപ്പോയിട്ട് ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾ ചെയ്യരുത്. ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് കിട്ടുന്നില്ല. കാരണം നമ്മുടെ ബാറ്റർ നല്ല ലൂസായിട്ടാണുള്ളത്. അപ്പം ഇതേ രീതിയിൽ കാരമലാക്കി എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് വേണ്ട കേട്ടോ. ഈ ഒരു സ്റ്റെപ്പ് ഇല്ലാതെയാണ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാനിപ്പോൾ പഞ്ചസാര ഇതുപോലെ വിതറിയിട്ട് അതിന് മുകളിലായിട്ട് ആപ്പിൾ ഇതുപോലെ കനം കുറഞ്ഞ് അരിഞ്ഞിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാണാനൊരു ഭംഗി ഉണ്ടായിക്കോട്ടെ എന്ന് വെച്ചിട്ട് ചെയ്തതായിരുന്നു. പക്ഷേ അത് പാളിപ്പോയി. കാരണം ഇത് ബാറ്റർ ഇതിലേക്ക് മുകളിലേക്കായിട്ട് ഒഴിച്ച സമയത്ത് ആപ്പിളൊക്കെ മുകളിലേക്കായിട്ട് പൊങ്ങി വന്നും ചെയ്ത് പിന്നെ താഴ്ഭാഗത്ത് ആ ഒരു പഞ്ചസാര അങ്ങനെ കിടക്കുകയും ചെയ്തു. അപ്പം ഒരു കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നേരെ ആ ഒരു ബാറ്റർ നെയ്യിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ലോ ഫ്ലെയിമിലിട്ടിട്ട് നെയ്യിലേക്ക് ഒഴിച്ചിട്ട് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു 15 മിനിറ്റ് വേവിച്ചെടുക്കാം. മുകൾ ഭാഗമൊക്കെ സെറ്റായിട്ട് കിട്ടുന്നവരെ വേവിച്ചെടുക്കാം. പെട്ടെന്ന് റെഡിയായിട്ട് കിട്ടും. മുട്ടയൊക്കെ ആയത് കാരണം പെട്ടെന്ന് റെഡിയായിട്ട് കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ചെയ്തെടുത്ത സമയത്ത് സെറ്റായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു ഫിനിഷിങ് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ആപ്പിളൊക്കെ മുകളിലേക്ക് പൊങ്ങി വന്നൊരു കറക്റ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. മറിച്ചിട്ട് കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. മറിച്ചിട്ടിട്ട് മുകളിൽ നമ്മുടെ നട്ട്സൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റണം. പിന്നെ ചൂടോട് കൂടി തന്നെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. കാരണം ഒരു പോള ടൈപ്പാണല്ലോ. പിന്നെ ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ കസ്റ്റാർഡൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടമാവും. മുട്ടയുടെ ഫ്ലേവറൊക്കെ ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. അപ്പോൾ ഒരു ആപ്പിൾ ഇടയ്ക്ക് കടിക്കുമ്പോൾ അത് അത്രയ്ക്ക് അങ്ങോട്ട് എനിക്ക് ഇഷ്ടമായില്ല. അപ്പം ആപ്പിൾ ഇല്ലാണ്ട് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ആപ്പിൾ കട്ട് ചെയ്ത് വെക്കുന്ന ആ ഒരു ഭാഗം ഒഴിവാക്കിയിട്ട് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഒരു വിശേഷം പറയാണ്ടെന്ന് പറഞ്ഞല്ലോ. എന്താണെന്ന് സംഭവം എന്ന് വെച്ചാൽ പെരിന്തൽമണ്ണ ഇമേജ് അപ്ഡേറ്റ്സിലേക്ക് ഞങ്ങൾ കുറച്ച് യൂട്യൂബേഴ്സിനെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. 35 പേരെയായിരുന്നു അവർ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു മീറ്റപ്പ് പോലെ അവിടെ കൂടിയിട്ടുണ്ടായിരുന്നു. 35 പേര് ഞങ്ങൾ ഗ്രൂപ്പിൽ നിന്ന് 35 പേരാണ് അവിടെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും അതൊന്ന് കളറാക്കാൻ വേണ്ടിയിട്ട് ചെറിയ പ്രോഗ്രാംസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ കുറച്ച് വിശേഷങ്ങളും കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് 2 മണിക്കാണ് പ്രോഗ്രാം വെച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ എത്താൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഒരു 3 മണിയൊക്കെ ആയപ്പോഴാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. കാരണം വേറൊരു ഫംഗ്ഷനൊക്കെ കഴിഞ്ഞിട്ടാണ് അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശമൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു പ്രോഗ്രാമൊക്കെ. അപ്പോൾ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഷോപ്പാണ്. അത്യാവശ്യം നല്ല വിശാലമായിട്ടുള്ള ഷോറൂം തന്നെയാണ്.
പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്ത ഉടനെ തന്നെ എല്ലാവരും അവരവരെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പരിചയപ്പെടൽ സെക്ഷൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ചെറിയ ചെറിയ കുറേ ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് ഗെയിംസൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. വന്നതിൻ്റെ ശേഷം ഗ്രൂപ്പായിട്ട് വന്നിട്ടുള്ള യൂട്യൂബേഴ്സിനെ ഒരു 4-5 ഗ്രൂപ്പായിട്ട് പിന്നെ തിരിച്ചിട്ട് ഗ്രൂപ്പ് വൈസിലും മത്സരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വിന്നേഴ്സിന് ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഒരു ടോപ്പിക്കിൽ ഒരു എന്തൊരു ടോപ്പിക് അതിൽ നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുക. അതിന് മലയാളം മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഇംഗ്ലീഷ് വേർഡ് യൂസ് ചെയ്താൽ അടുത്തേക്ക്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. ഫസ്റ്റ് ലേഡി പ്രൈം മിനിസ്റ്റർ ഇൻ ദ വേൾഡ്. ഹു ഈസ് ദ ഫസ്റ്റ് ലേഡി പ്രൈം മിനിസ്റ്റർ ഇൻ ദ വേൾഡ്? ഗ്രൂപ്പ് വൈസ് ആയിട്ട് ക്യൂസ് കോമ്പറ്റീഷനും അതുപോലെ തന്നെ വേറെ വെറൈറ്റി ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു. വിജയികൾക്ക് നല്ല അടിപൊളി ഗിഫ്റ്റും കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ നമുക്കൊക്കെ ചെറിയൊരു ഓഫേഴ്സൊക്കെ അവർ തന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ എല്ലാ മാസവും പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു ഇളവൊക്കെ തന്നിട്ടുണ്ട്. അവസാനം മൊമെൻറ്റോ സെക്ഷനായിരുന്നു. അതും കൂടെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഗ്രൂപ്പായിട്ടും അല്ലാണ്ടൊക്കെ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഏകദേശം ഒരു 5 മണിയൊക്കെ ആയപ്പോഴാണ് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. നല്ല പ്രോഗ്രാമായിരുന്നു. നന്നായിട്ട് എൻജോയ് ചെയ്തു. നമുക്ക് ഒന്നിച്ച് കൂടാനുള്ള ഒരവസരം കൂടിയായിരുന്നു. യൂട്യൂബേഴ്സ് ആണെങ്കിലും വാട്സപ്പിലൂടെയുള്ള പരിചയം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ മീറ്റപ്പായിട്ടൊക്കെ നമ്മൾ ഒരുമിച്ച് കൂടുമ്പോൾ നല്ലൊരു സന്തോഷമാണ്. അപ്പോൾ എല്ലാവരും കാണാനും പരിചയം പുതുക്കാനും കൂടെ പറ്റിയും ഭയങ്കര സന്തോഷമായി.